എൻ്റെ എഴുത്തിടം പുഴ. ഉച്ചവെയിലിൻ്റെ തിളക്കത്തിലും വല്ലാത്ത ഇരമ്പലായിരുന്നു പുഴയ്ക്ക്. പുഴ എൻ്റെ പ്രണയിനിയായത് അടുത്ത കാലത്താണ്. പ്രണയം എനിക്ക് മാത്രമാണ്, പുഴയ്ക്ക് എന്നോടില്ല. ഏതോ ഉൾപ്രേരണയാൽ ആരോ നിശ്ചയിച്ച വഴികളിലൂടാണ് പുഴ ഒഴുകുന്നത്. ഓരം ചേർന്ന് നടക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം ഉൾക്കരുത്തുകൊണ്ട് പുഴ എന്നെ തള്ളി മാറ്റി. ഓളങ്ങളാൽ എൻ്റെ പാദം നനഞ്ഞപ്പോഴെല്ലാം സുഖകരമായൊരു ഭയമാണ് ഞാൻ ആസ്വദിച്ചത്. നീന്തലറിയാത്ത എനിക്ക് പുഴയിലിറങ്ങാനുള്ള കരുത്തില്ല. നീന്തലൊരു അതിജീവനമാണ്. അതിജീവന പാഠങ്ങൾ ഞാൻ പണ്ടേ സ്വായത്തമാക്കിയിട്ടില്ല. വിർജീനിയ ഉൾഫിലാണ് പുഴ ആന്തരിക ആഴങ്ങളിലേക്ക് ഒഴുകുന്നു എന്ന് വായിച്ചത്. അവരുടെ ജീവിതകാലം ഇവിടെ കുറിച്ചത് അന്നും ഇന്നും പുഴകളൊക്കെ ഒരേപോലാണെന്ന തിരിച്ചറിവിൻ്റെ കൗതുകത്തിലാണ്. സ്ത്രീക്ക് മാത്രം സാധ്യമാകുന്ന നിറക്കൂട്ടുകളാണ് പുഴയ്ക്കുള്ളത്. കളകളാരവങ്ങളും ഈറനും ഈണവും, പിന്നെ അടിയൊഴുക്കുകളെ ഒളിപ്പിക്കാനുള്ള ആഴവും. പാലപ്പൂ മണമുള്ള നിലാവുള്ള രാത്രികളിലാണ് പുഴയോരത്തെ പടിക്കെട്ടുകളിൽ യക്ഷികളെത്തുന്നത്. സ്ത്രീകളിൽ ഏറ്റവും സുന്ദരികൾ യക്ഷികളാണ്. രാത്രികൾ ഉണ്ടാകുന്നത് തന്നെ അവരോടൊപ്പം സ്വസ്ഥമായി കരയാൻ വേണ്ടിയിട്ടാണ്. എല്ലാ സങ്കടങ്ങളും കേൾക്കാൻ കെൽപ്പുള്ളവരാണ് യക്ഷികൾ. സങ്കടങ്ങളെല്ലാം കേട്ട ശേഷം അവർ രക്തമൂറ്റും, പിന്നെ നിഷ്കരുണം ആക്രമിക്കും. പുഴക്കരയിലെ മണൽത്തിട്ടയിൽ അലസനായിരുന്നപ്പോൾ യക്ഷികൾ പറഞ്ഞ കഥകൾ കേട്ടിട്ടാണ് ഞാൻ പുഴയെ പ്രണയിച്ചത്. ഓരോ പ്രണയവും ഓരോ സമാധിയാണ്. സമാധിയാകുന്നവർ പിന്നീട് പുനർജനിക്കും മറ്റൊരു ലോകത്ത്, പുതുകാഴ്ചകളുടെയും വിചിത്രാനുഭവങ്ങളുടെയും പുതിയ ലോകത്ത്. ഒരു ശസ്ത്രക്രിയാ വിദഗ്ധന്റെ നിപുണതയോടെ ഞാനൊരിക്കൽ പുഴ മനസ്സിനെ കീറി നോക്കി. മാലിന്യങ്ങളെ ഒഴിവാക്കി വിശുദ്ധിയുടെ പൂർണ്ണതയിലേക്ക് ഉയരാനുള്ള നിമഗ്ന ധ്യാനമാണ് ആ മനസ്സിൽ ഞാൻ കണ്ടത്. എനിക്ക് വേണ്ടിയും അവളന്ന് പ്രാർത്ഥിച്ചു. പാറക്കൂട്ടങ്ങളെയും കൽക്കൂമ്പാരങ്ങളെയും അലിയിച്ച് കൃഷിഭൂമിയാക്കാനുള്ള അവളുടെ പ്രവാഹ കരുത്തിന് ആധാരവും ഈ ധ്യാന ലീനതയാണ്. ഭീരുവല്ലെങ്കിലും ഭയചകിതയാണ് പുഴ. മാലിന്യങ്ങളെ ഇടാനുള്ള ഇടമായി തന്നെ കാണുന്ന മനുഷ്യരെ അവൾ ഭയക്കുന്നു. പുഴയിൽ മാലിന്യങ്ങൾ ഇടുന്നവരെ ഞാനിനി നിഗ്രഹിക്കും. കാരണം പുഴ എൻ്റെ ജീവനാണ്. നീന്തൽ വശമില്ലാത്തതിനാൽ എൻ്റെ ജീവൻ സുരക്ഷിതമല്ലെന്ന് പലരും പറഞ്ഞു. പുഴ വല്ലാതെ നനച്ചെന്നെ മാനഹാനിപ്പെടുത്തിയേക്കാം. ചുഴികളാലും അടിയൊഴുക്കുകളാലും എനിക്ക് ജീവഹാനിയും വരുത്തുമത്രേ. ശരിയാണ്, അപ്പോഴും ഞാൻ പുഴയുടെ പിന്നാലെ തന്നെയാണ്, താണ്ഡനങ്ങളേറ്റ് എന്നിലെ പ്രകൃതിയെ ശുദ്ധമാക്കാൻ. പുഴയുടെ നനവിലാണ് എന്നിലെ അക്ഷരങ്ങൾ മുളച്ച് പൂക്കളായത്. അക്ഷരസുഗന്ധത്താൽ ആകർഷിതരായ നിരവധി ശലഭങ്ങളാൽ എൻ്റെ പൂന്തോട്ടം നിറഞ്ഞതും പെട്ടെന്നായിരുന്നു. വരദായിനി മാത്രമല്ല, ഘനകേശിയും സ്ഥൂലരൂപിയും ധവളവർണ്ണ പ്രശോഭിതയുമാണ് എൻ്റെ പുഴ. പുഴയെ ഞാനിനി തോൽപ്പിക്കില്ല. ഞാൻ ജയിച്ചാൽ തോറ്റുപോകുന്ന പുഴ എന്നേക്കുമായി എന്നെ വെറുത്തു പോയേക്കാം. എൻ്റെ അസ്തിത്വം പുഴയിലാണ്. പുഴ എൻ്റെ ജീവനാണ്. ഞാൻ പുഴയെ വല്ലാതെ പ്രണയിക്കുന്നു.